ஹலோ ஃப்ரெண்ட்ஸ், சுகமானல்லோ இல்லை? எல்லாருக்கும் பரீட்சையோட பேடியுண்டோ? எந்திரி பேடிக்கணும், நல்லவங்க படித்தா மதி இல்லை. ஓகே, ஸோ வேர் இஸ் நவ் ஷஹீன்? ஷஹீன் இஸ் நவ் அட் தி ஆஃபீஸ் ஆஃப் த பிரின்சிபல் ஆஃப் சென்ட் சேவியர்ஸ், வெயிட்டிங் ஃபார் அன் அட்மிஷன். அது ரொம்ப நமக்கு வாக்களும் நோக்கம். கிசிக்கலி, கிசிக்கலி மீன்ஸ் இன் எ கன்ஃபியூஸ்டு வே. Physically, ralaina samshayathodu nokkuna ana physically. When I meet strangers, I look at them physically. Strangers na kaanumba njan samshayathodu nokkum. Then blurt out means chindikkada parayya, mecha vaayil endala mudichu parayya, adana blurt out nu parayya, kaaryamaya chindiyathu illa. So when I was caught by policemen, I blurted out whatever came to my mouth. If police are in a picture, then I am in the end of the day. Why are you in the end of the day? Put them on the day. And then academic rigor, strictness of academic timetable. Rigor is strict. American rigor is strict. Strictness. So said American education system, there is a strictness or academic rigor which we may not be having here. I don't know. Intellectual stimulation. Stimulate yana yana chindikana oru idu kuduka oru oreyalla ee so nammal ippo oru endengil oru velliya sambhavam kaanumbo it gives intellectual stimulation. Namukku oru utthejanam kittunnu pettanna utthejanam stimulation. So certain in America, maybe their education system is such that it gives intellectual stimulation. Start thinking. Nammude textbook enganeyanu, nammude English textbook enganeyanu urthu stimulate cheyyunnathu. Appo ningale oru lesson eduthittu vera karyangalokke aduvante anubandhamulla karyangalokke parayunnathu, appo ningale chindikkan prerippikkunnu, stimulate cheyyanu, blog cheyyanu, email aikkan parayunnathu, pinne oru pudhiya ഒരു നോട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതാൻ പറയുന്നുണ്ട്. അതൊക്കെ ഒരു സ്റ്റിമുലേഷനാണ്, മനസ്സിലായി? സ്റ്റിമുലേഷൻ. ഇപ്പം നമ്മൾ ഉത്തേജിപ്പിക്കുന്ന അതാണ് ബിയോണ്ട് ദ ക്ലാസ് റൂം എന്ന് പറയുന്നത്. ക്ലാസ് റൂമിന് പുറത്ത് ലോട്ട് ഓഫ് ലേണിംഗ് ക്യാൻ ബി ഡൺ ബിയോണ്ട് ദ ക്ലാസ് റൂം. ക്ലാസ് റൂമിനകത്ത് ബുക്കിഷ് ലേണിംഗ് അല്ലേ വന്ന് സ്പ്രോളിംഗ് വന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്, പിന്നെ വ്യാപിച്ച് കിടക്കാണ് സ്പ്രോളിംഗ്. നോർമലി വെൻ യു സീ ദീസ് സ്ലംസ് ആർ സ്പ്രോളിംഗ് in a city, you will find the sprawling city will have a sprawling slum. Will you vyabichu kidakkuna city anengil avadu vyabichu kidakkuna oru slum kaanam. Maze of tiny alleyways. Tiny alleyways means small passages. Nammalodu parayale nammal malayalathil nammal parayana enna parayana idavadigal nu idavadigal like idavadi. So maze means confused. Maze of tiny means very small alleyways. Hardly one person can pass by, that's all. Hardly one person can move around, that's all. So kunya idavadigal ingane angottu ingottu maze. A maze of alleyways. Now they can be in certain places, if you go you will find a maze of alleyways. Then buzzing with life. Life means alive with life. Jeevan ullathulla shabdam undavum. Smashanathil mathrame smashanam. Kaaranam avide aarum jeevichirikkunnilla. Illallo. Chellarokke parayunna smashanathil raathri ottiri poi jeevichirikkunnu. Ippol enikku irunnokke parayunnu. Namukku arithilla onnum kettu. Illatha kaaryam parayunnilla. Appo adaanu maze, buzzing with life. Buzzing with life means full of activity and the sound you know produced by activity, that is buzzing with life. Cubicle toilets. Cubicle enna kashtichu ore aalku mathram kashtichu nikkan pattunna toilets ana cubicle toilets or cubicles. Normally phone vilikkunna ellarthu ingane undarunnallo nammal ippam phone okke cheyyunnathu oru selthi irunnittu ippo oru cheriya cubicle kaanu adu polathe kunni toilets adha varunnu cubicle toilets. Then you have got adjoining. Adjoining means nearby. Nearby, adjoining. Adjoining my village, there is a city.
near my village. Access to opportunities, open to opportunities. If opening to opportunities are given, if children are given access to opportunities, they will become. You have seen this. Top singer. A top singer gives access to opportunities for singers, budding singers. A top singer, opening access. Access to potential means ability. Potential. If you give access to opportunities, they will express their potential. Potential. If top singer is പാടാൻ വരുന്ന പിള്ളേരൊക്കെ എന്ത് ഭയങ്കര എന്ത് പൊട്ടൻഷ്യൽ അവർക്കുള്ളല്ലേ. നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് അറിയാവുന്ന പേരല്ലേ, ശ്രീനന്ദ്, ദെൻ ബെവൻ അല്ലേ, ദെൻ ഹൃതിക്, ഇവരൊക്കെ വലിയ വലിയ പാട്ടുകാരല്ലേ. അങ്ങനെയല്ല, അവർ എന്ത് പൊട്ടൻഷ്യൽ അവർക്കുള്ളു. ടോപ്പ് സിംഗർ അവർക്ക് ആക്സസ് കൊടുക്കണം. ആക്സസ് ഡേയ്സ് കൺഫ്യൂസ്ഡ്. നമ്മൾ വെയിലത്തോടെയൊക്കെ ഒത്തിരി നന്ന് കഴിയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ആ കൺഫ്യൂഷൻ തലയിറങ്ങാനുള്ള തോന്നും. ഡേയ്സ്. So I was walking around the city and towards evening I was dazed, in a dazed condition. By that I was thinking, dazed condition. Alright, is that alright? Fine. So Father De Cruz, the principal, looked up quizzically and opened his mouth. But before he could say anything, I blurted out what I had rehearsed. Father, my life is in your hands. ഈ കുട്ടി നമ്മൾ ഷഹീൻ കേൾക്കുന്ന അച്ഛൻ ആരായിരിക്കും നോക്കിയപ്പോഴത്തേന് വായി വന്നാലാണ് പുള്ളി കണ്ടത് തുറന്നു വിട്ടു. പുള്ളി റിഹേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു. മൈ ലൈഫ് ഐ വാണ്ട് ടു ഡു സംതിങ് ഫോർ ദ ചിൽഡ്രൻ ഓഫ് ഐ ഡോണ്ട് നോ ഹൗ ബട്ട് പുള്ളി ഐ ദാറ്റ് ഐ മസ്റ്റ്. ഇത്രയും കാര്യം പുള്ളി കാണാൻ പഠിച്ചു വെച്ചിരിക്കുക, അത് പുള്ളി അതങ്ങോട്ട് അയച്ചു കൊടുത്തു. ഐ വാണ്ട് ടു ഡു സംതിങ് ഫോർ ദ ചിൽഡ്രൻ ഓഫ് ഇന്ത്യ, ഐ ഡോണ്ട് നോ ഹൗ ഓൺലി ദാറ്റ് ഐ മസ്റ്റ്. He was curious enough to ask me a few questions, and at the end of our conversation, the father thankfully granted me admission to St. Saviour's College. Natural, adu kore question ok choichu, nee evidunna avarunna father enna edukunu, mother enna edukunu, ee chodyangal ok undallo, indiyil karanam endana annu choichu. Adeyam she said that, see, I want to do something for the children of India, and that's why I have come here. എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഞാൻ ചെയ്യും, എന്തെങ്കിലും ഒക്കെ ചെയ്യും. അപ്പോൾ അതാണ് മെയിൻ പോയിന്റ്. ഗെറ്റിംഗ് അഡ്മിഷൻ ടു സെൻറ്റ് സേവ്യസ്. ദ അക്കാഡമിക് സിസ്റ്റം അറ്റ് സെൻറ്റ് സേവ്യസ് വാസ് ഡിഫറെൻ്റ് ഫ്രം ദ സിസ്റ്റം ഇൻ യു എസ്. അക്കാഡമിക് സിസ്റ്റം എഡ്യൂക്കേഷൻ, ദേർസ് ഡിഫറൻസ് ഇൻ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇൻ എഡ്യൂക്കേഷൻ. എന്താ ഡിഫറൻസ് എന്ന് പറയുന്നത്, ഹിയർ ഫാർ മോർ ബുക്കിഷ് ഫോം ഓഫ് ലേണിംഗ് റീപ്ലേസ്ഡ് ദ അക്കാഡമിക്. ഇവിടെ പുസ്തകം നോക്കിയുള്ള പഠിത്തമാണ്, പുസ്തകം നോക്കുക, അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുക, ചോദ്യം കണ്ടുപിടിക്കുക. പക്ഷേ മറ്റേ അതല്ല, കുറച്ച് പ്രാക്ടിക്കൽ. അക്കാഡമിക് റിഗർ, സ്ട്രിക്ട്നെസ് ആൻഡ് ഇൻ്റലക്ച്വൽ സ്റ്റിമുലേഷൻ, നമ്മളെ ചിന്തിക്കാൻ, നമ്മുടെ ബുദ്ധിപരമായ ചിന്ത ഉണർത്തുവാൻ സാധിക്കുന്ന ടൈപ്പിലുള്ള എഡ്യൂക്കേഷനാണ്. ഐ ഹാവ് റിസീവ്ഡ് ഇൻ മാസച്യൂസെറ്റ്സ്. ദാറ്റ് ഈസ് ഇൻ അമേരിക്ക. വേർ ഷി വാസ് സ്റ്റഡിങ് ഷി സെയ്ഡ് ദാറ്റ് ഷി വാസ് മോർ ഇൻ്റലക്ച്വൽ റിഗർ. ഇതൊക്കെ സ്റ്റിമുലേഷൻ ആൻഡ് അക്കാഡമിക് റിഗർ, സ്ട്രിക്റ്റ് ആയിരുന്നതാണ്. നമ്മൾ ചിന്തിക്കുക, അത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞുള്ളൂ. നമ്മുടെ പുസ്തകത്തിൽ അങ്ങനെ ഒരു ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റി വൺ, ആക്ടിവിറ്റി ടു, ആക്ടിവിറ്റി ത്രീ, അങ്ങനെ ഇതെല്ലാം നമുക്ക് ചിന്തിക്കാൻ നമുക്ക് ഉത്തേജനം നൽകുന്ന പോയിൻസാണ്. നൗ ദാറ്റ് ഐ ലിവ് ഇൻ ഇന്ത്യ, ഐ വാണ്ടഡ് ടു അണ്ടർസ്റ്റാൻഡ് ഇറ്റ് ഇൻ എ ഡിഫറെൻ്റ് ആൻഡ് ഡീപ്പർ വേ ദൻ ഐ ഹാഡ് ഡ്യൂറിങ് മൈ സമ്മർ ഹോളിഡേയ്സ്. ഇത്രയും നാളെ ഞാൻ സമ്മർ ഹോളിഡേയ്സ് മാത്രമേ ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാനിവിടെ താമസിക്കാം. അപ്പോൾ താമസിക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിലും അതുപോലെ തന്നെ കുറച്ചുകൂടെ ആഴത്തിലും ഡീപ്പർ വേ ടു അണ്ടർസ്റ്റാൻഡ് ഇന്ത്യ, അതാണ് ഇപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം. സമ്മർ ഹോളിഡേയ്സ് ഐ വാക്ക് അറൗണ്ട് ദ സിറ്റി ജസ്റ്റ് വാച്ചിങ് ആൻഡ് ലിസണിങ്. നമ്മൾ ആദ്യം എന്നാ ചെയ്യുന്ന ഒരു സിറ്റി ചെല്ലുമ്പോൾ വെറുതെ അങ്ങോട്ടും ഇവിടെ നടക്കുക, അതായത് ഓ വലിയ വലിയ കെട്ടിടങ്ങൾ ഇങ്ങനെയൊക്കെ നോക്കി നോക്കി ഇങ്ങനെ നടക്കുക, ആളുകൾ പോകുന്നു, അവിടെ വേഷഭൂഷാദികൾ ഇതെല്ലാം ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കുന്നു. One day I walked into a sprawling low income community. Sprawling nu parayan vyapichu kidakkum, which was a maze of tiny alleyways. Adinathu angottu ingottu angottu ingottu ellam kunju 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 vadiyal theeru kunju ottal kashtiches alleyways buzzing with life. Ah rasham mulyan activity aanu kuttigal thane enno vanna valiya vanna
ടി വി ഓൺ ചെയ്തിരിക്കുന്നു, റേഡിയോ ഓൺ ചെയ്തിരിക്കുന്നു, ചില മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ ശബ്ദം ആഴപ്പാടം ശബ്ദ പൂരിതമാണ്. അൻ എസ്റ്റിമേറ്റഡ് 10,000 പീപ്പിൾ ലിവ് ഹിയർ. അവരെങ്ങനെ ജീവിച്ചിരുന്നതാണ്? 10,000 ആളുകൾ അവിടെ ജീവിച്ചിരുന്നത് എങ്ങനെയാ? വിത്ത് നോ റണ്ണിങ് വാട്ടർ, പൈപ്പിൽ കൂടി വെള്ളം വരുന്നില്ല, വെള്ളം ചുമന്നുകൊണ്ട് വരണം. നോ സിസ്റ്റം ഓഫ് വേസ്റ്റ് ഡിസ്പോസൽ, വേസ്റ്റ് ഇടാനൊരു സ്ഥലമൊന്നുമില്ല. അത് അവർ കണ്ടുപിടിക്കണം, ഓരോരുത്തരും പോയി വേസ്റ്റ് ഡിസ്പോസൽ. ആൻഡ് ഷെയർഡ് 6 ഡാർക്ക് ക്യൂബിക്കൽ ടോയ്ലറ്റ്സ് ദാറ്റ് ലൈൻഡ് ഇൻ അഡ്ജോയിനിങ് അലി. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ വഴി, കുഞ്ഞു വഴി, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ 6 ചെറിയ ക്യൂബിക്കിൾ പോലത്തെ, നമ്മൾ ടെലിഫോൺ ബൂത്ത് ഇല്ലേ, ടെലിഫോൺ ബൂത്ത് കണ്ടില്ലേ, അതുപോലത്തെ കുഞ്ഞു സമയം അതുപോലത്തെ. എന്താ 1,000 പേർ, 10,000 പേർ ജീവിക്കുന്ന സ്ഥലത്തിൻ്റെ കാര്യപ്പെടും. ഐ വാക്ക് അറൗണ്ട് ദാറ്റ് ആഫ്റ്റർനൂൺ സ്പീക്കിംഗ് വിത്ത് ചിൽഡ്രൻ, വണ്ടറിങ് ഹൗ ലൈഫ് വുഡ് ബി ഡിഫറെൻ്റ് ഇഫ് ഈച്ച് വൺ ഓഫ് ദം ഓൺലി ഹാഡ് ആക്സസ് ടു ഓപ്പർച്യൂണിറ്റീസ്. Access to opportunities, opening to opportunities. I am putting top singer as an example. Access to opportunities that would fill their greatest potential. Okay, she understood these people have great potential. ഇവർക്ക് നല്ല കഴിവുള്ളവരാണ്, പക്ഷെ ഇവരെ വളർത്തിക്കൊണ്ട് മാർഗങ്ങളില്ലാത്തതുകൊണ്ട്, ഒരു വഴികളില്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ അടങ്ങിപ്പോയി എന്ന് മനസ്സിലായി. Feel their potential. Walking down the narrow passageways. അതാണ് narrow passageways ആണ് അലീസ്. അലീവേസ് എന്ന് പറയുന്നതും narrow passageways എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. ഐ മസ്റ്റ് ഹാവ് ലുക്ക്ഡ് എ ലിറ്റിൽ ഡേസ്ഡ്, ഞാൻ കൺഫ്യൂസ്ഡ് ആയിപ്പോയിരുന്നു. വെൻ എ സോഫ്റ്റ് സ്പോക്കൺ ഗേൾ ഡ്രസ്ഡ് ഇൻ ബ്യൂട്ടിഫുൾ സാരി വെൽക്കംഡ് മീ ഇൻ ടു ഹെർ ഹോം. ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു പതിഞ്ഞ സ്ഥലത്തെ സംസാരിക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടി സാരി ഉടുത്ത് എന്നെ വിളിക്കുന്നു. അപ്പോൾ ഈ പെട്ടെന്ന് കൺഫ്യൂഷനായിരുന്നു. ഐ വാസ് ഡേസ്ഡ്. ഹിയർ ഹർ നെയിം വാസ് സന്ധ്യ. ഷീ ഡിഡ് സ്പീക്ക് എ വേർഡ് ഇൻ ഇംഗ്ലീഷ്, ഐ ഡിഡ് സ്പീക്ക് എ വേർഡ് ഇൻ ഹിന്ദി. അതിപ്പോൾ ഭാഷ അറിയണമെന്നില്ല, പരസ്പര സ്നേഹബന്ധം കഷ്ടപ്രതീക്ഷ ചെയ്യണമെങ്കിൽ ഭാഷ അറിയണമെന്നേ ഇല്ല. അതാണ്, she didn't speak a word in English, I didn't speak a word in Hindi, but she smiled and walked and she smiled and talked and chatted a lot, chatty, you know, vanbanu, and I felt an immediate connection with her. Pattan enike oru manasikamaya oru adupam avarodu undayi, and Sandhya's life was so different from mine. Enda jeevitham, naan edella 5 rajyangalil jeevichu, എൻ്റെ പേരൻസ് ബാങ്കേഴ്സ് അങ്ങനെ വലിയ ജീവിതമാണ്. പക്ഷെ പാവ ഈ കുട്ടി അങ്ങനെയൊന്നുമില്ല. എന്ത് ഡിഫറൻസ്! എവറി ഡേ ഐ വുഡ് ഗോ ടു ഹർ ഹൗസ് ആഫ്റ്റർ കോളേജ്. അപ്പം അവളുമായിട്ടുള്ള സ്നേഹബന്ധം അവൾ സ്ഥാപിച്ചു. ടുഡേ അവർ മെയിൻ പോയിന്റ്സ് ആർ: ഫസ്റ്റ്, ഗെറ്റിംഗ് അഡ്മിഷൻ ഇൻ സെൻറ് സേവിയേഴ്സ് കോളേജ്. സെക്കൻഡ്, ഡിഫറൻസ് ഇൻ അക്കാഡമിക് സിസ്റ്റംസ് ഓഫ് ഇന്ത്യ ആൻഡ് ദി US. നമ്മൾ പറഞ്ഞല്ലോ അക്കാഡമിക് സിസ്റ്റം എന്നതിൻ്റെ വ്യത്യാസം നമ്മൾ കണ്ടു. വൺ ഈസ് അക്കാഡമിക് റിഗർ ആൻഡ് ഇന്റലക്ച്വൽ സ്റ്റിമുലേഷൻ. But here it is more of bookish knowledge. And then we found that Shahin's efforts to understand India in a different and a deeper way. Life in the low-income community, meeting Sandhya. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എൻ്റെ ക്ലാസ്സൊക്കെ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്കതൊരു ഗുണമുണ്ട്. ഗുണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ മറ്റ് കുട്ടികളോടും ഷെയർ ചെയ്തിട്ട് അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. കാരണം ഞാൻ നിർത്തുന്നില്ല. ഇത് 12-ാം ക്ലാസ് കഴിഞ്ഞാൽ ഞാൻ 11-ലേക്ക് പോകും, 11 കഴിഞ്ഞാൽ 10-ലേക്ക് പോകും, 10 കഴിഞ്ഞ് 9-ലേക്ക് പോകും, 9-8-ലേക്ക് പോകും, 8 കഴിഞ്ഞ് 7-ലേക്ക് പോകും, 7-6-ലേക്ക് പോകും, അവർ 5-ലേക്ക് പോകും, 4-ലേക്ക് പോകും. അങ്ങനെ ഞാൻ പുറകോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി പോസ്റ്റ് ഗ്രാജുവേഷനും ഗ്രാജുവേഷനും ഒക്കെ ഉള്ള കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഒത്തിരി ക്ലാസ് വേറെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത് മലയാളം നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കുറേ ക്ലാസ്സൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനും സ്റ്റേറ്റ് സിലബസിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന കുട്ടികളുടെ ഒരു പ്രത്യേക ഒരു എന്നാ നമ്മുടെ പറയുക ഒരു ഐക്യം. ഞാൻ കടന്നു വരുന്ന വഴിയാണല്ലോ, നിങ്ങളും കടന്നു വരുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം. ഇപ്പം ഈ വഴി പറഞ്ഞാൽ ഇപ്പം ഷഹീനും സന്ധ്യയും നമ്മളൊരു കണക്ഷൻ അതുപോലെ മുതലാണ്. നമ്മൾ തങ്ങളൊരു ഒരു ഒരു നമ്മൾ പറയുന്ന ഒരു പ്രത്യേക ഒരു കെമിസ്ട്രി, നമ്മുടെ കെമിസ്ട്രി ഏതാണ്ട് ഒരുപോലെ ആയിരിക്കുന്നത്. കാരണം ഞാനും മലയാളം പഠിയും, നിങ്ങളും മലയാളം പഠിയും, മനസ്സിലായോ? അതാണ് എനിക്ക് ഇത്രയും താല്പര്യം. ഓക്കെ, ബൈ, സീ യു അഗൈൻ.